വിവരങ്ങൾ നൽകിയത്. ഉത്രാവാദ കേസിൽ പരസ്യമായ കുറ്റം സംബന്ധിച്ച് പ്രതി സൂരജ്. കുറ്റസമ്മതം പത്തനംതിട്ട പാറക്കാട്ടിലെ വീട്ടിലെ തെളിവെടുപ്പിനിടെ. സൂരജ് കുറ്റമല്ല സമ്മതിച്ചു എന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. അങ്ങനെയാണ് ആരോപണം. നിങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും എതിരെയാണ്. എന്താ പറയാനുള്ളത്? എന്താണ് പേരണേ? ടിറ്റോ ആണ് ചേരുന്നത്. ടിറ്റോ, എന്താണ് ഈ ഒരു ഇതിനുണ്ടായ സാഹചര്യം? ടിറ്റോ എന്തായിരുന്നു തെളിവെടുപ്പിനിടെയായിരുന്നു? ടിറ്റോ സംബന്ധിച്ചു എന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. അങ്ങനെയാണ് ആരോപണം. നിങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും എതിരെയാണ്. എന്താ പറയാനുള്ളത്? ടിറ്റോ, ഈ ഒരു കുറ്റസമ്മതത്തിന്റെ സാഹചര്യം എന്തായിരുന്നു? തെളിവെടുപ്പിനിടെയാണ്, എന്താണ് സംഭവം? ഗോപി, ഈ വനം വകുപ്പാണ് ഈ സൂരജിനെയും അതുപോലെ രണ്ടാം പ്രതിയായ സുരേഷിനെയും ഇവിടെ തെളിവെടുപ്പിന് കൊണ്ടുവന്നത്. ആ സമയത്താണ് മാധ്യമങ്ങൾ ഇങ്ങനെ ഒരു പ്രതികരണം തേടിയത്. സൂരജിന് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് അദ്ദേഹം ആ സമയത്ത് ഈ സൂരജ് പറയുകയായിരുന്നു. ഞാനാണ് ചെയ്തത്, ഞാൻ കുറ്റസമ്മതം നടത്തുകയാണ് ചെയ്തത് വനം വകുപ്പിന്റെ മുമ്പിൽ വെച്ച്. മാധ്യമപ്രവർത്തകർ ചോദിച്ചു എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുകയായിരുന്നു, ഞാനാണ് തെറ്റ് ചെയ്തത്, ഞാനിങ്ങനെ ചെയ്തതാണ്. എന്താണ് ഇതിന്റെ മോട്ടിവേഷൻ, എന്തിനാണ് ഇങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് മറുപടി ഒന്നും അദ്ദേഹം പറഞ്ഞില്ല. എന്ന് മാത്രമല്ല, കുറച്ചു നേരം ഇങ്ങനെ കരയുകയും ഒക്കെ ചെയ്തിരുന്നു. എന്തായാലും വനം വകുപ്പിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇപ്പോൾ ഈ വീടിനും പരിസരവും കേന്ദ്രീകരിച്ച് തെളിവെടുപ്പ് നടത്തുന്നത്. ഈ സൂരജ് ആദ്യമായി ഉത്രയെ കടിപ്പിക്കാൻ ഉപയോഗിച്ച അണലിയെ ഈ വീട്ടിൽ നിരവധി ദിവസം സൂക്ഷിച്ചിരുന്നു. അതുപോലെ തന്നെ പിന്നീട് രണ്ടാമത് കടിപ്പിക്കാൻ ഉപയോഗിച്ച മൂർഖൻ പാമ്പിനെയും ഈ വീട്ടിൽ സൂക്ഷിച്ച ശേഷമാണ് കൊല്ലത്തെ അഞ്ചലിലുള്ള ഉത്രയുടെ വീട്ടിലേക്ക് കൊണ്ടുപോയത്. അതുമായി ബന്ധപ്പെട്ട അന്വേഷണമാണ് വനം വകുപ്പിന്റെ ഭാഗത്തു നിന്ന് നടക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഈ വീടും പരിസരവും ഒക്കെ കേന്ദ്രീകരിച്ച് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കാര്യമായ തെളിവെടുപ്പ് നടക്കുകയാണ്. ആദ്യത്തെ തവണ കടിപ്പിക്കാൻ ഉപയോഗിച്ച അണലിയെ ഈ വീടിന്റെ ചുറ്റുപാടും ഉപേക്ഷിച്ചു എന്നാണ് സൂരജ് വനം വകുപ്പിന് നൽകിയിരിക്കുന്ന മൊഴി. അത് പ്രകാരം ഈ പാമ്പിനെ കൊന്നോ മറ്റോ ആണോ കളഞ്ഞത്? അങ്ങനെയാണെങ്കിൽ അത് ഇവിടെ എവിടെയെങ്കിലും കാണുമോ? അങ്ങനത്തെ കാര്യങ്ങളും മറ്റുമാണ് ഇപ്പോൾ വനം വകുപ്പ് ചോദിച്ച് ഇയാളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഇപ്പൊ സൂരജിനെ അയാളുടെ വീട്ടിലേക്ക് പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. സൂരജ് ഇപ്പോൾ ഉള്ളത് അയാളുടെ വീടിനകത്താണ്. ഈ രണ്ടാം പ്രതി സുരേഷ് വെളിയിലാണ് നിൽക്കുന്നത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ വീടിനുള്ളിലും മറ്റും ഇപ്പോൾ തെളിവെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഗോപി, ടിറ്റോ ആണ് വിവരങ്ങൾ നൽകിയത്. ഇടവേള.